കോട്ടക്കം നഗരസഭയിൽ ഭരണ പ്രതിസന്ധിക്ക് പുറമെ കൗൺസിൽ യോഗവും മുടങ്ങുന്നു. നഗരസഭാ സെക്രട്ടറി ചെയർപേഴ്സൺ തർക്കം കാരണമുണ്ടാകുന്ന പ്രതിസന്ധിക്കെതിരെ പരാതിയുമായി ജീവനക്കാരും രംഗത്തെത്തി. കോട്ടക്കൽ നഗരസഭയിൽ ഭരണ പ്രതിസന്ധിക്ക് പുറമെ കൗൺസിൽ യോഗവും മുടങ്ങുന്നു. മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പേ അജണ്ട കൗൺസിലർമാർക്ക് നൽകി മാസത്തിൽ ഒരു തവണയെങ്കിലും യോഗം വിളിച്ചു ചേർക്കണമെന്ന കേരള മുനിസിപ്പൽ ചട്ടം നിലനിൽക്കെ ഈ മാസത്തിൽ കൗൺസിൽ യോഗം നടക്കില്ലെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. കൗൺസിലർമാർക്ക് ഈ മാസത്തിൽ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ അജണ്ടകൾ ഇതുവരെയും കൈമാറിയിട്ടില്ല. 14/63/95 3/4 ചട്ടപ്രകാരമുള്ള തീരുമാനമാണ് നഗരസഭ ഇപ്പോൾ കാറ്റിൽ പറത്തിയിരിക്കുന്നത്. ഇതോടെ നഗരസഭാ സെക്രട്ടറി ചെയർപേഴ്സൺ പോര് നിയമതലത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. പദ്ധതികൾ, കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നിവ താളം തെറ്റിയതിന് പുറമെയാണ് കൗൺസിൽ യോഗവും മുടങ്ങുന്നത്. വിഷയത്തിന്റെ നിയമസാധ്യതകൾ പഠിച്ച് RJD, ഇലക്ഷൻ കമ്മീഷൻ തുടങ്ങിയവർക്ക് പരാതി നൽകുമെന്ന് CPIM ലോക്കൽ കമ്മിറ്റി അറിയിച്ചു. അതേസമയം നഗരസഭയ്ക്കുള്ളിലെ ഭിന്നത ഏറെ തലവേദന സൃഷ്ടിച്ചിരിക്കുന്നത് ഉദ്യോഗസ്ഥർക്കാണ്. ആര് പറയുന്നത് കേൾക്കണമെന്ന സാഹചര്യത്തിലാണ് ഉദ്യോഗസ്ഥർ ഇപ്പോഴുള്ളത്. നഗരസഭയിലെ 23 സ്ഥിരം നിയമിത ഉദ്യോഗസ്ഥർ തങ്ങളെ സ്വതന്ത്രമായി ജോലി ചെയ്യാൻ അനുവദിക്കണമെന്ന് കാണിച്ച് സെക്രട്ടറിക്കും ചെയർപേഴ്സണും കത്ത് നൽകി കഴിഞ്ഞു. വിഷയം ദിനംപ്രതി വർദ്ധിക്കുന്നതോടെ വെട്ടിലാകുന്നത് സാധാരണ ജനങ്ങളാണ്. സന്ദീപ് കെ നായർ, ന്യൂസ് ബ്യൂറോ, കോട്ടകൽ. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ. ദി കോട്ടക്കൽ കോഓപ്പറേറ്റീവ് അർബൻ ബാങ്ക് ലിമിറ്റഡ്, ഹെഡ് ഓഫീസ് കോട്ടക്കൽ. 24 ബ്രാഞ്ചസ്. സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ്, മെട്രോ പ്ലാസ, തിരൂർ റോഡ്, കോട്ടക്കൽ.